ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തിയിട്ട് അടുത്തുള്ളൊരു ബെൽ ബട്ടൺ വരും, അതിൽ പ്രസ് ചെയ്തിട്ട് ആൾ കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് തൽക്ഷണം ലഭിക്കുന്നതായിരിക്കും. ഞങ്ങൾ സീതാർകുണ്ടിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. വണ്ടികളെല്ലാം ഇവിടെ നിർത്തിയിട്ട് നടന്ന് വേണം പോവാൻ. ഇവിടെ നിന്നൊരു ഏകദേശം ഒരു 15 മിനിറ്റ് നടന്നാൽ നമ്മളുടെ വ്യൂ പോയിന്റ് എത്തും. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം ഒരു 15 കിലോമീറ്റർ കഴിഞ്ഞാൽ കൊല്ലങ്കോട് ജംഗ്ഷൻ എത്തും. അവിടെ നിന്ന് നെമ്മേനി റൂട്ടിലൂടെ പ്രവേശിച്ചാൽ നമ്മുടെ സീതാർകുണ്ടിലേക്ക് എത്താം. വഴി കുറച്ച് കഷ്ടമുള്ള വഴിയാണ്. പാറയും കല്ലും ഒക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നടന്ന് മെല്ലെ പോവാം. അപ്പോൾ സീതാർകുണ്ടിലെ വെള്ളം ഈ കനാൽ വഴി ഒഴുകി നമ്മളുടെ ഗായത്രി പുഴയിലേക്ക് എത്തും. ദൂരെ നിങ്ങൾ കാണുന്ന ആ വെള്ളച്ചാട്ടമാണ് ഒഴുകി നമ്മുടെ സീതാർകുണ്ടിലേക്ക് എത്തുന്നത്. അവിടുത്തെ വ്യൂ പോയിന്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സീതാർകുണ്ടിൽ എത്തിയിട്ടുണ്ട്. പണ്ട് സീതാദേവി ഇവിടെ കുളിച്ചത് കൊണ്ടാണ് സീതാർകുണ്ട് എന്ന പേര് വന്നത് എന്നാണ് ഐതിഹ്യം. ഇത് നെല്ലിയാമ്പതിയുടെ നേരെ താഴെയാണ്. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സ്വിമ്മിംഗ് പൂൾ പോലെ ആൾക്കാരൊക്കെ ഇവിടെ നിറയെ കുളിക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം നല്ല കുത്തൊഴുക്കുണ്ട്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മേലെ പോകാമായിരുന്നു. ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ മേലെയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ നമ്മുടെ സീതാർകുണ്ട് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ് ചിങ്ങഞ്ചിറയും. അതിൻ്റെ വീഡിയോ ഞങ്ങൾ നേരത്തെ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോൻ്റെ താഴെ തന്നെ ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.